हेलो फ्रेंड्स मैं अस्वाई नल लेट पढ़ती हूँ कहने लो परीक्षा कर कर आई मुझे नमला ऐसा जाना नहीं यार पुट इन कॉन्शियस एफर्ट्स दिल देना पुट इन कॉन्शियस एफर्ट्स पर आना नमला हमारे अनमार्था में चल रहा हमारे एफर्ट हमारे शक्ति मुझे वो एक ना समय आना अर्थात मासन लोग नमक परीक्षा आई कोरोना परीक्षा अब नमुके कोरोना वेकेशन आ समयेल तीर नमुक विदेश तीर्च तीर पड़े अड़ वर्ष नमुके आड़पा चाड़ी स्कूल कूट का शुभ प्रतीक्षी स्टार्ट माइक्रो फाइनेंसिंग व्यक्ति अल ची ग्रूप फाइनेंस पणं को अब अत्र नल बैंक लोन सो एंटरप्रेन्योर्स डोंट एनकरेज माइक्रो फाइनेंसिंग कम पैसा बुद्धिमुट बैंक कृत्य समय फॉर डेकेड्स डेकेड्स डेकेड पत्लो फॉर डेकेड्स मेनी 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 इयर्स फॉर एग्जांपल वी से ह्यूमंस एट देयर फूड रॉ मींस विदाउट कुकिंग फॉर डेकेड्स आदि मनुष्य कुकिंग अलग डाइंग ब्रीड वंशनाशम वंशनाशम डाइंग ब्रीड साइकिल रिक्शा डाइंग ब्रीड इट्स द मोस्ट चॉइसेस्ट व्हीकल कूड़ल नाम सेलेक्ट व्हीकल सो दैट इज डाइंग ब्रीड then choicest form of transport cycle rickshaws are the choicest form of transport when 10 years not now now I think that the auto rickshaws are the choicest form of this transport R&D nu oru research and development wing nu research ye pudhi pudhi kaaryangal kandupidikka ee sammanam R&D development wing undu avarana oru fiber glass rickshaw डिजाइन किया अदर रन बाय सोलर एनर्जी ए सोलर पावर्ड कारण एदर कंपनी आने दावा के लाना आराम दिए होंगे मींस रिसर्च किया डेवलप किया पुदी पुदी करने पड़ी किया तो हम रिसर्च इन दावे टू सेटअप मींस टू बिल्ड सी टू बिल्ड टू एस्टैब्लिश सो बिफोर सेटिंग अप ए स्कूल यू शुड गो अराउंड फाइंडिंग हाउ मेनी स्टूडेंट्स विल बी अवेलेबल स्टूडेंट्स സ്കൂള് നമ്മൾ നിർമ്മിക്കുന്നതിന് മുമ്പ് സെറ്റപ്പ് ചെയ്യുന്നതിന് മുമ്പ് കുട്ടികളുണ്ടോയെന്ന് അന്വേഷിക്കണം അല്ലേ ദെൻ ഐഡൻറ്റിഫൈസ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിക്കുക അവസരങ്ങൾ കണ്ടുപിടിക്കുക അവസരങ്ങൾ ഞാൻ ആദ്യം ഈ കഥ തുടങ്ങിയപ്പോൾ പറയില്ലേ ഒരു ഒരു അവസരം ഒരാളെ ആഫ്രിക്കയ്ക്ക് വിട്ടു അയാൾ പറഞ്ഞു എവിടെ ആരും ചെരുപ്പ് ധരിക്കുന്നില്ല അതുകൊണ്ട് ഇങ്ങോട്ട് ചെരുപ്പേ വിടേണ്ടത് രണ്ടാമത് ആളായിട്ട് പറഞ്ഞു അയ്യോ ഇവിടെ ആരും ചെരുപ്പ് ധരിക്കുന്നില്ല അതുകൊണ്ട് ടൺ കണക്കിന് കയറ്റി അയക്കാൻ उदाहरण आलम एग्जामिनेशन प्रश्न एग्जामिनेशन रिलेटेड प्रश्न हार्ड वर्क नेक्स्ट टैकल टेक कैलकुलेटर रिस्क नाम कुछ चाड़ा नल्कि रिस्क नाम चुम्मा विरा दैट इज इरेस्पॉन्सिबल കാൽക്കുലേറ്റർ റിസ്ക് എല്ലാം പഠിച്ചതിന് ശേഷമേ ഒരു റിസ്ക് എടുക്കാവുള്ളൂ എന്നാണ്
So take calculated risk before you start a new business. The last one is unique journey. Unique or pratyeka. Each one of us is a unique person. നമ്മൾ ഓരോരുത്തരും പ്രത്യേക മനുഷ്യരാണ്. നമ്മളെപ്പോലെ വേറെ ഒരാളില്ല. അതാണ് യുണീക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്തതെന്ന് പറയുന്നത്. അതുപോലെ ഓ അല്ല നീ അവനെ നോക്ക, അതുപോലെ ഇവനെ നീ ആകാം, അത് നടക്കത്തില്ല. കാരണം എന്താ, രണ്ടുപേരും വ്യത്യസ്ത വ്യക്തികളാണ്. സോ ഡോണ്ട് കമ്പയർ പീപ്പിൾ ബിക്കോസ് ഈച്ച് വൺ ഈസ് എ യുണീക്ക് പേഴ്സൺ. യുണീക്ക് ഓക്കെ. യുണീക്ക് ജേണി, ഇവിടുത്തെ യുണീക്ക് ജേണി എന്താ? ഓണ്ടർപ്രണർഷിപ്പ്. സ്വന്തമായിട്ട് സമ്മാൻ എന്ന് പറയുന്ന ഫൗണ്ടേഷൻ ഉണ്ടാക്കി, അതിനു മുമ്പ് രക്ഷക്കാരെ എല്ലാം വിളിച്ചു കൂട്ടി അവർക്ക് അത് ഓർഗനൈസ് ചെയ്തു. അതാണ് ആ ജേണി, യാത്രയാണത്. യുണീക് ജേണി എന്ന് പറയുന്നത് ഇവിടെ അതൊരു ഫിഗറേറ്റീവ് ലാംഗ്വേജ് ആണ്, ആലങ്കാരിക ഭാഷയാണ്, ഒരു യാത്ര ഉള്ള അർത്ഥത്തിലാണ്. ഓൾറൈറ്റ്, സോ കമ്മിങ് ബാക്ക് ടു അവർ ലാസ്റ്റ് പാർട്ട് ഓഫ് ദിസ് ലെസൺ, ഐ ഹോപ്പ് ദാറ്റ് യു ഹാവ് ഗോട്ട് ദ ടെക്സ്റ്റ് ബുക്ക് വിത്ത് യു. ഓൾറൈറ്റ്, ആൻഡ് ഓപ്പൺ യുവർ ടെക്സ്റ്റ് ബുക്ക് ഹിയർ അറ്റ് സെന്റൻസ് 68. Does someone get directly involved in microfinance? Get involved means adumayittu bandhappedanullu, get involved. Njan ezhuthillalle, okay, get involved. Get involved. You should, sometimes what happens, you know, students get involved in irresponsible political activities. Chellarkku ingane വണ്ടിക്കിട്ട് കല്ലെറിയുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ മസൽ. ഗെറ്റ് ഇൻവോൾവ്ഡ്, അതുമായിട്ട് അതിൽ ചേർന്ന് പ്രവർത്തിക്കുക, അല്ല അതുമായി ബന്ധപ്പെടുക. സോ മൈക്രോ ഫിനാൻസിങ് അലം സേസ് നോ, വി ഡു നോട്ട് ഡയറക്ട്ലി മൈക്രോ ഫിനാൻസ് റിക്ഷ പോലീസ്. നമ്മൾ ഡയറക്ട്ലി ഞങ്ങൾ പൈസ കൊടുക്കത്തില്ല. വി ജസ്റ്റ് എനേബിൾ ദ റിക്ഷ പോലീസ് ടു ഗെറ്റ് ഫൈനാൻസ് ഫ്രം ദി ബാങ്ക്. അതല്ലേ ഏറ്റവും നല്ലത്, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, ലോൺ എടുക്കാൻ സഹായിക്കുക. ഇൻസ്റ്റെഡ് ഓഫ് പേയിങ് റെന്റ് ഫോർ ഡെക്കേഡ്സ്, the raksha puller only pay the bank loan. Raksha pullers only pay the bank loans as installments, and eventually means at the end, eventually means at the end, become the owners of the rakshas. Eventually, again eduthittillalle, eventually, eventually means at the end, at the end we become, they become owners of the. Another idea, എന്നും റെന്റ് കൊടുത്ത് എന്നും നമ്മുടെ അല്ലാതാകുന്നതല്ല. നമ്മൾ ബാങ്കിൽ ലോൺ എടുത്ത് സാധനം വാങ്ങിച്ച് ഇത് അതിൻ്റെ പൈസ ഇങ്ങനെ ആശ്രയിക്കും. നല്ല നല്ല കാര്യമല്ലേ, വെരി ഗുഡ്. അപ്പോൾ അതാണ് അവർ ചെയ്യുന്നത്, അതാണ് നല്ലതും. അപ്പം നമുക്ക് സെൽഫ് റെസ്പെക്ട് ഒക്കെ ഉണ്ടാകും. ഇൻസ്റ്റെഡ് ഓഫ് പേയിങ് റെന്റ് ഫോർ ദ കേസ്, അതാണ് ഫൈനാൻസിനെ പറ്റിയുള്ളത്. ആൻഡ് ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഈസ് ആരും സൈക്കിൾ റിക്ഷാസ് എ ഡൈയിങ് ബ്രീഡ്. ഇപ്പോൾ അവർ ചോദിക്കുകയാണ്, ഇത് ഒരു ഇനി ഇത് മുന്നോട്ട് നിന്ന് ഭാവിയുണ്ടോ? സത്യം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ നിലയിൽ നോക്കുകയാണെങ്കിൽ വലിയ ഭാവിയില്ല. ഇപ്പം സൈക്കിൾ റിക്ഷ എനിക്കറിയത്തില്ല, മറ്റ് സിറ്റികളിലൊക്കെ സാധാരണയെല്ലാം നമുക്കിപ്പോൾ ഓട്ടോ റിക്ഷ ആണ് അല്ലേ, ശരിയല്ലേ? സോ റിക്ഷസ് കണ്ടിന്യൂ ടു ബി പോപ്പുലർ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ ഇൻ മോസ്റ്റ് പാർട്സ് ഓഫ് ദ കൺട്രി. ഈ 2010 ഇത് പറയുന്നത്, 2010 ശരിയാണ്. അതായത് മോസ്റ്റ് പാർട്സ് ഓഫ് ദ കൺട്രി ഇതാണ് അല്ലേ. ഒരു വലിയൊരു ഫിലിം തന്നെയാണ് ഇതിനെപ്പറ്റി, റക്ഷാവാല എന്നാണ് എനിക്ക് തോന്നുന്നത്. MGR ജയലളിത അഭിനയിച്ച ഒരു പടം തന്നെയുണ്ട്, വലിയ രസമുള്ള ഒരു പടമാണ്. പഴയതാണ് അത്, അതിനകത്ത് MGR റക്ഷാ മത്സരത്തിൽ ജയിക്കുന്നതൊക്കെ, അങ്ങനത്തെ ഒരു പടം. ആ കാലഘട്ടത്തിൽ ശരിയാണ്, പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നില്ല. ഐ ഡോണ്ട് നോ വെദർ ഇറ്റ് ഈസ് ദ മോസ്റ്റ് പോപ്പുലർ. ഇനി ഇൻ അവർ പാർട്ട് ഓഫ് ദ കൺട്രി ഐ ഡോണ്ട് സീ ഈവൻ എ സിംഗിൾ സൈക്കിൾ റിക്ഷ. ഇവിടെ ഞങ്ങളുടെ ഈ പ്രദേശത്തോ ഈ ടൗണിലോ ഇവിടെയുള്ള വലിയ സിറ്റികളിലോ ഒന്നും ഞാൻ ഒറ്റ സൈക്കിൾ റിക്ഷ പോലും കാണുന്നില്ല. ഓട്ടോറിക്ഷ ഒത്തിരി ഉണ്ട്, എൻ്റെ വില്ലേജിൽ പോലും ഉണ്ട് 10-15 ഓട്ടോറിക്ഷ. ഒരു 15 ഓട്ടോറിക്ഷ എങ്കിലും എൻ്റെ വില്ലേജ്, ഐ ആം ലിവിങ് ഇൻ എ സ്മോൾ വില്ലേജ്, ആ വില്ലേജിൽ പോലും ഉണ്ട് 10-15 ഓട്ടോറിക്ഷ. സൈക്കിൾ റിക്ഷയുടെ ഇതില്ല. റിക്ഷാസ് കണ്ടിന്യൂ ടു ബി, അതാണ് അന്നത്തെ കാലം അല്ലേ. ദ നമ്പർ ഓഫ് റിക്ഷാസ് ഈസ് ഇൻ ന്യൂഡൽഹി ഹാസ് actually increased by 20% in the last 2 years. Last 2 years nu parayumbodhey 2010 ilana interview nadakkunnu. Last 2 years nu parayumbodhey 2008 to 2010, ee kaalangalil seriyana 20% vardhana undayirunnu. The reason for that increase is that it has become the choicest form of transport.
choicest one is most sought after. ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു, ഏറ്റവും അധികം ആളുകൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന അല്ലെ ആഗ്രഹിക്കുന്ന ട്രാൻസ്പോർട്ട് ആണ് ടു ക്യാരി പാസഞ്ചേഴ്സ് ടു ആൻഡ് ഫ്രോം ദി മെട്രോ സ്റ്റേഷൻസ്. അത് ശരി, ആൾക്കാർ മെട്രോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങുന്നു, അവരെ അവരുടെ വീടുകളിൽ എത്തിക്കുക അല്ലെ വീടുകളിൽ നിന്ന് മെട്രോ സ്റ്റേഷനിൽ കൊണ്ടുപോകുക വളരെ നല്ലതാണ്. കാരണം അതിനകത്ത് പിന്നെ പെട്രോൾ ചിലവൊന്നുമില്ലല്ലോ, സൈക്കിൾ റിക്ഷ ആംബുലൻസ് പെട്രോളിൻ്റെ ചിലവൊന്നും വരുന്നില്ല. ദി ആർ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി, അതാണ് നമ്മുടെ എൻവയോൺമെന്റിന് നല്ലതാണ്. കാരണം പുക അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലതാണ്. വി ഹാവ് ആൻ ആർ ആൻഡ് ദി വിങ് ദാറ്റ് ഈസ് വർക്കിംഗ് ഓൺ എ സോളാർ പവേഡ് ഫൈബർ ഗ്ലാസ് ആക്ഷൻ. നമ്മുടെ നമുക്ക് ഞങ്ങൾക്ക് റിസർച്ച് വിങ് ഉണ്ട്. ആ റിസർച്ച് വിങ് ഇങ്ങനെ ഒരു സോളാർ പവേഡ്, അതായത് സൂര്യൻ്റെ എനർജി, നമ്മൾ പറയുന്നത് സൂര്യ സൗരോർജം എന്ന് പറയത്തില്ല, സൗരോർജം കോമൺ ആണല്ലോ വാക്കൊക്കെ. സൗരോർജം കൊണ്ട് ഓടുന്ന ഒരു ഫൈബർ ഗ്ലാസ് ഉണ്ടാക്കിയ രക്ഷ കണ്ടുപിടിക്കാനും ഞങ്ങൾ ശ്രമം നടത്തുവാണ്. അപ്പോൾ അതിന് പിന്നെ ഒരു ഫൈബർ ഗ്ലാസ് സൗരോർജം ആണെങ്കിൽ അതൊരു മോട്ടർ ഫിറ്റ് ചെയ്യാമല്ലോ, അപ്പം പിന്നെ ചവിട്ടും വേണം, അതായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. ദി ആർ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി, അതിനകത്ത് ഏറ്റവും വലിയ രസം. That's why he says that we are developing this. What were your experiences at the Presidential Entrepreneurship Summit at the United States? Idaham, President, American President, Entrepreneurship Summit. Summit is the highest level of meeting. അതിൽ പങ്കെടുക്കാൻ പോയതാണ്. ആ സമയത്താണ് ഈ ഇൻ്റർവ്യൂ നടക്കുന്നത്. അന്നുള്ള എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്? ഐ മെറ്റ് സം ട്രൂലി ഗ്രേറ്റ് പീപ്പിൾ. ഞാൻ കുറച്ച് വളരെ നല്ല മനുഷ്യർ, ഇതിൽ ഗ്രേറ്റ് പീപ്പിളിനെ ഞാൻ, കാരണം അങ്ങനെയാണല്ലോ. അപ്പം അദ്ദേഹം ഒരു ഗ്രേറ്റ് പേഴ്സൺ ആണ്. അതുപോലെ ഒരു ഗ്രേറ്റ് പേഴ്സണിൻ്റെ പേര് പിന്നെ പറയുന്നുണ്ട് മുഹമ്മദ് യൂനസ്, അല്ലെങ്കിൽ നോബൽ പ്രൈസ് ലോറേറ്റ് ആണ്, നോബൽ പ്രൈസ് കിട്ടിയ ഒരാളാണ്. അദ്ദേഹത്തെ കാണാൻ പറ്റി, അങ്ങനത്തെ വലിയ വലിയ ആളുകളെ കാണാൻ പറ്റി, അതൊരു വലിയ സംഭവം തന്നെയാണ്. ശരി, yes, I was indeed honored to talk to the Nobel Prize laureate Muhammad Yunus. Pa meeting vachana American president vilichu kutti aa meeting vachana samrambhakarude meeting nam cheriya samrambhakaralla vallu vandodil adhaadu logathina sruddha aagarshichittulla attracted the attention of the world. അങ്ങനെയുള്ളവരെയാണ് വിത്ത് മുഹമ്മദ് യൂനസ് ഫലക്സം. ഇറ്റ്സ് എ നോബൽ പ്രൈസ് ലോറിയറ്റ്. ഇർഫാൻ ആലം ഫലക്സം, ഹി ഹാസ് ഫൗണ്ടഡ് സമ്മാൻ ആൻഡ് ഓർഗനൈസ് ദോസ് പീപ്പിൾ ആൻഡ് ഇറ്റ്സ് എ സോഷ്യൽ എൻ്റർപ്രൈസ്. സോഷ്യൽ എൻ്റർപ്രൈസ് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഡൂയിങ് ബിസിനസ് ഫോർ ദി ബെറ്റർമെൻറ്റ് ഓഫ് അതർ പീപ്പിൾ, ഫോർ ഹെൽപ്പിംഗ് അതർ പീപ്പിൾ, അതാണ് നമ്മുടെ സോഷ്യൽ എൻ്റർപ്രൈസ്. അല്ലാതെ എൻ്റർപ്രൈസ് ഉണ്ട്, നമുക്ക് സ്വന്തം ബിസിനസ് ഉണ്ടാക്കി കാശുണ്ടാക്കി, അത് വേറെ ഒരു എൻ്റർപ്രൈസ്, അത് പേഴ്സണൽ എൻ്റർപ്രൈസ്, ഇത് സോഷ്യൽ എൻ്റർപ്രൈസ്. അപ്പോൾ അതേപറ്റി അതാണ് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് കാണാൻ സാധിച്ചു, വലിയൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പം ഒരു വലിയൊരാളെ നിങ്ങൾ പറ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ പറ, അപ്പോൾ അയാളെ ഒന്ന് കാണാൻ സാധിക്കാൻ ഒരു സംഭവമില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണ് ഷാരൂഖ് ഖാനെ കാണാൻ, നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടോ? അപ്പോൾ അദ്ദേഹം വരുന്നു, അദ്ദേഹം ഉള്ളൊരു മീറ്റിങ്ങിൽ നിങ്ങളെ ക്ഷണിക്കുന്നു, നിങ്ങളോട് പോയി ഷാരൂഖ് ഖാൻ ക്ഷയിക്കാണ്ട് കൊടുക്കുന്നു. അങ്ങനെ അല്ലേ, നിർവൃതി അറിയുന്നവരുണ്ട്. അങ്ങനെ അവർക്ക് വലിയ കാര്യമാണത് അല്ലേ. അതുപോലെ ഇദ്ദേഹത്തിന് ദെൻ എൻ്റർപ്രൈസ്, പീപ്പിൾ ജനറലി ഡിസ്കറേജ് യൂത്ത് ഫ്രം ട്രെഡിങ് ദിസ് പാത്ത്. ട്രെഡിങ് ദിസ് പാത്ത് മീൻസ് വാക്കിംഗ്, ടേക്കിംഗ് ദിസ് പാത്ത് ദിസ് വേ. എന്താണ് ട്രേക്കിംഗ് ദിസ് വേ എന്ന് പറയുന്നതാണ്? എൻ്റർ ഇൻടു എൻ്റർപ്രണർഷിപ്പ്. ഓണ്ടർപ്രണർഷിപ്പിൽ സ്വയമായിട്ടൊരു സംഭവം ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെ പറ്റി വീട്ടിൽ പറയുമ്പോൾ ആൾക്കാർ പറയും അതൊന്നും വേണ്ട, ജോലി എന്ന് പറയും. അതേപോലെ ഡിസ്കറേജ് ദി യൂത്ത്, ബട്ട് ഇറ്റ് ഈസ് ടൈം ടു സ്റ്റാർട്ട് തിങ്കിങ് അബൌട്ട് ഓണ്ടർപ്രണർഷിപ്പ് ആസ് എ കരിയർ. അതാണ് ഒരു കരിയറായിട്ട് തന്നെ നമ്മൾ ടീച്ചിങ് ആസ് എ കരിയർ ബിസിനസ് അല്ലേ. അതുപോലെ തന്നെ ബാങ്കിങ് വർക്ക് ആസ് എ ബാങ്ക് ക്ലർക്ക് ഇസ് എ കരിയർ, ബാങ്ക് മാനേജർ ഇസ് എ കരിയർ, ഡോക്ടർ ഇസ് എ കരിയർ. അതുപോലെ തന്നെ എന്തുകൊണ്ട് അങ്ങനെ കണ്ടുകൂടാ എൻ്റർപ്രണർഷിപ്പിന്? റിസ്ക് ഉണ്ട്, അതുകൊണ്ടായിരിക്കും. ആസ് ഇറ്റ് ക്യാൻ ബി ആൻ ഇമ്പോർട്ടൻറ്റ് ടൂൾ എന്ന് പറഞ്ഞാൽ ഇൻസ്ട്രുമെൻറ്റ്.
tool instrument instrument to tackle employment in the country. இப்போ நமக்கு ஒரு ஸ்க்ரூ அடிக்கணுங்கிற டூல் ஸ்க்ரூ டிரைவர் அதுபோல் எம்ப்ளாய்மெண்ட் இல்லாத ஆகணுங்க ஓரோருத்தரும் அதனோட ரீதியிலெல்லாம் பிஸ்னஸ்கள் தொடங்கும். அப்போ ஆயிரம் அன்எம்ப்ளாய்ட் ஆயிடுச்சு. நல்ல ஒன்னாந்திர சிந்தனை. இட்ஸ் இம்பார்ட்டன்ட் டு ட்ரீம் பட் இட் இஸ் ஈக்குவலி இம்பார்ட்டன்ட் டு டேக்கிள் டேக் கால்குலேட்டர் ரிஸ்க் டு அச்சீவ் யுவர் ட்ரீம்ஸ். நம்மளெல்லாம் ட்ரீமேஸ் தான். நம்ம சொப்னம் காணுது, ஒத்திரி சொப்னம் காணுது. സ്വപ്നം കാണുന്ന രാത്രി ഉറങ്ങുമ്പോഴാണ്, രാവിലെ മറന്നുപോകും. അങ്ങനെയല്ല, യു ഹാവ് ടു ഡ്രീം വെൻ യു ആർ അലൈവ്. അലൈവ് മീൻസ് നമ്മൾ ഉറക്കമില്ലാതിരിക്കുമ്പോഴാണ്, ഉറങ്ങിക്കിടക്കുമ്പോൾ. അത് എന്നിട്ട് യു ഷുഡ് ടേക്ക് പുട്ട് ഇൻ കോൺഷ്യസ് എഫേർട്സ്. നമ്മൾ സ്വപ്നം കണ്ട തന്നെ പോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, വർക്ക് ചെയ്യണം. ഓൾവേസ് തിങ്ക്, ഞാൻ നിങ്ങളോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ള തോന്നുന്നു, ദ A thousand miles journey begins with the first step. Chinese proverb. So, it's correct. That's why we have to do it. We have to do it. One foot up and one foot down, that is the way to London town. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ഒരു നല്ല കാര്യം ചെയ്യാൻ നമ്മൾ മുന്നോട്ട് ഇറങ്ങിയ ലോകം മുഴുവൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ അതേ മദർ തെരേസയുടെ ചരിത്രം അറിയില്ല. മദർ തെരേസയെ കല്ലി വർക്ക് ചെയ്യുമായിരുന്നു ആദ്യ കാലത്ത്. പക്ഷെ അതെല്ലാം അതിൻ്റെ എന്തോ ഒരാളെ ഫോളോ ചെയ്തു. സോ ദി ഇമ്പോർട്ടൻറ്റ് ഡ്രീം ടു അച്ചീവ് യുവർ ഡ്രീംസ്. താങ്ക് യു വെരി മച്ച് ഫോർ സ്പെയറിംഗ് ദ ടൈം ടു ടോക്ക് ടു അസ്. വി വിഷ് യു ദ ബെസ്റ്റ് ഫോർ യുവർ യുണീക് ജേർണി. ശ്രീജാത രാമപ്രസാദ് ടീം കാണും എന്ന് പറയാണ്. താങ്ക് യു വെരി മച്ച് ഫോർ സ്പെയറിംഗ്. ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി തന്നതിന്, സ്പെയറിംഗ് സോ മച്ച് ടൈം. ആൻഡ് വി ഹോപ്പ് വി വി പ്രേ ആൻഡ് വി വിഷ് ദാറ്റ് യുവർ യുണീക് ജേർണി ഓൾ ദ ബെസ്റ്റ് ഫോർ യുവർ യുണീക് ജേർണി. എന്താണ് യുണീക് ജേർണി? സമയം ഫൗണ്ടിങ് ഓഫ് റിക്ഷ ഓർഗനൈസേഷൻ ആൻഡ് ഓൾസോ ഓർഗനൈസിംഗ് ദിസ് റിക്ഷ സെക്ടർ. Giving them empowerment and also dignity and inclusion. Orgunnalli vaakkalokka vela valare pradhanamaana. Empowering, inclusion, dignity. Then what? Saman Gyan, evening classes. Spouses of these people and children, they are given free education, evening classes. And then Irfan Alam says that thanks, it is with blessings. For my mandates as well as unwanted wishes that I carry my journey for you. Adhyam Balla Elamiyoda Parayana, thank you very much. Enda mandates, enda support cheyyunnavarude, enda friends inde okke nalla vaakkukalum nalla pravruthikalum kondu maathramana njan enda yathra thodarunnu. Yathra ennu parayunnu organizing this people. Ini oru pakshe adhyam matte kore pere kuda organize cheyyunnirikkum. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. നമ്മളും അങ്ങനെയൊക്കെ ആ പാതയിലേക്ക് വരാൻ, മറ്റു മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു ഉത്തേജനം, ഇൻസ്പിറേഷൻ ഈ ലെസൺ നമുക്ക് ഉണ്ടാവും, ഉണ്ടാകണം. വെറും പരീക്ഷ എഴുതി എല്ലാം മാർക്ക് വാങ്ങിച്ചാൽ പോരാ. നമ്മളിതൊക്കെ നമ്മുടെ ഉള്ളിൽ കൊണ്ടു നടക്കണം. നമുക്കൊരു അവസരം കിട്ടുമ്പോൾ സ്പാർക്ക്, ഇത് നമ്മുടെ ജീവിതത്തിലൊരു സ്പാർക്കാണ്, നന്മ ചെയ്യാനുള്ളൊരു സ്പാർക്കാണ്. ടു ഡു ഗുഡ് അതേഴ്സ്, ദിസ് നത്തിങ് that gives you greater happiness than this. Adutha lesson padikkumennu nanukkariyam. Oru student, oru student cheyda karyam nanukkariyam. Orphanage povum, avadu avarude veshamangal kaanum, paavapetta kuttikal ingane valiyude bhiksha yachanukkum, athu kandittu avarku othiri manasalinju. അവരെങ്ങനെയാണ് അവരെ സഹായിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് അടുത്ത ലെസൺ. ഇതിലും നല്ലൊരു ലെസണാണ്. അമ്മയല്ല, ഇതിലും നല്ലതെന്ന് പറഞ്ഞാൽ അതല്ല, ഇത് ഒരു ഓർഗനൈസേഷൻ ആണെങ്കിൽ അതൊരു വ്യക്തി ഒക്കെ ഉണ്ടായ ആ മനസ്സിൻ്റെ അലിവ്, കമ്പാഷൻ. കമ്പാഷൻ ഫെൽറ്റ് ഫോർ ദ പുവർ ചിൽഡ്രൻ. ഒറ്റയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇത് ഒറ്റയ്ക്കാണ്, പക്ഷെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇത് ഒരു സ്റ്റുഡൻ്റ് ആയിരിക്കുന്ന കാലത്താണ് അതൊക്കെ ചെയ്യുന്നത്. അത് ശരിക്കും നമുക്ക് അതൊക്കെ ഭയങ്കര എക്സാമ്പിളാണ്, ഭയങ്കര ഇൻസ്പിറേഷൻ തരുന്നതാണ്.
അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഓർത്തിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ആകാൻ നമുക്ക് ശ്രമിക്കണം. പുട്ടിൻ കോൺഷ്യസ് എഫേർട്സ്, നോട്ട് ഓൺലി ഡ്രീം ബട്ട് പുട്ടിൻ കോൺഷ്യസ് എഫേർട്സ് ആൻഡ് ടേക്ക് കാൽക്കുലേറ്റഡ് റിസ്ക്സ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പുട്ടിൻ കോൺഷ്യസ് ഡ്രീം, പുട്ടിൻ കോൺഷ്യസ് എഫേർട്സ്, ദെൻ ടേക്ക് കാൽക്കുലേറ്റഡ് റിസ്ക്സ്. ചില റിസ്ക്സ് ഒക്കെ എടുക്കേണ്ടി വരും. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും. ഐ എം ഷുവർ അബൌട്ട് ഇറ്റ്. എൻ്റെ പേഴ്സണൽ ലെവലിലും എനിക്കൊരു ചെറിയ എക്സാമ്പിളൊക്കെ ഉണ്ട്, പക്ഷേ ഞാനത് ഇവിടെ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഒരുപക്ഷെ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചേക്കും. നിങ്ങൾ വിചാരിക്കുമോ സാറിൻ്റെ ഇതൊക്കെ പറയാനായിരിക്കും ഇത്രയും നേരം പറയുന്നു. കുഞ്ഞു കാര്യം, അതുകൊണ്ട് പറയാൻ മാത്രമേ ഇല്ല, എന്നാലും കുഞ്ഞു കാര്യം. കുഞ്ഞു കാര്യം ഇനിയിപ്പോൾ ഇത്രയും പറയാൻ നിർത്തേക്കാം, അത് പറഞ്ഞേക്കാം. ഞങ്ങളുടെ ഈ പ്രദേശത്തെ ഈ ഇവിടെ ഈ വില്ലേജിൽ ഇങ്ങനെ ഞങ്ങളൊരു ഒരു ഹോട്ടൽ ആയിട്ടുള്ള ഒരു ടൈപ്പുണ്ട്. ആ ടൈപ്പ് വഴി നമ്മൾ ഇപ്പോൾ ആര് വന്ന് ചോദിച്ചാൽ ഭക്ഷണം, ഉച്ചഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ളൊരു സംവിധാനം ഞങ്ങൾ, ഞാൻ തന്നെയല്ല, ഞങ്ങൾ സംവിധാനം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകൾ വന്ന് അത് ഉച്ചഭക്ഷണം കഴിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ചെറിയൊരു കാര്യമാണ്, പക്ഷെ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുന്നതാണ്. എന്നെ അഡ്വർടൈസ് ചെയ്തല്ല, പ്ലീസ് ഡോണ്ട് മിസ്അണ്ടർസ്റ്റാൻഡ്. ഓക്കെ, സി യു, ബൈ. നമുക്ക് അടുത്ത ദിവസം തന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാം. ഏതാ ഇതിൻ്റെ ലാംഗ്വേജ് പാർട്ടുണ്ട്, ലോൺ വേർഡ്സ് ഉണ്ട്, ഇഡിയംസ് ഉണ്ട്, പിന്നെ ഫ്രേസൽ വെർബ്സ് ഉണ്ട്, ക്വസ്റ്റൻ ആൻസേഴ്സ് ഉണ്ട്. ക്വസ്റ്റൻ ആൻസേഴ്സ് ഒക്കെ എന്തെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നുള്ളൂ. ഇത്രയൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും ഇന്നത്തെ ക്വസ്റ്റൻ ആൻസർ തന്നെ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലേ, ശരിയല്ലേ? സോ ബൈ, ഹാവ് എ നൈസ് ടൈം, എൻജോയ് യുവർ ലൈഫ്.